നിങ്ങളിപ്പോൾ വന്നിട്ട് നമ്മളെ എല്ലോറ കേവ്സിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയാണ്. സിമ്പിളായി പറയാം, ഫുള്ളായി വാച്ച് യൂസ്ഫുൾ ആയിരിക്കും. ആദ്യം ട്രാൻസ്പോർട്ടേഷനെ പറ്റി പറയാം. കേരളത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഡയറക്റ്റ് ട്രെയിൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ മുംബൈയോ പൂനെയോ മാൻമ ഏറ്റവും നിയറസ്റ്റ് ആയിരുന്ന റെയിൽവേ സ്റ്റേഷൻ മാൻമേൻ ഇവിടെ കൊടുക്കാം. ആ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ട്രെയിൻ കയറണം. നിങ്ങൾ എങ്ങോട്ടാണ് കയറേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഛത്രപതി ശിവാജി റെയിൽവേ സ്റ്റേഷനാണ്. ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷൻ എന്നും പറയപ്പെടും, പേര് മാറ്റിയതാട്ടോ. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ അടുത്ത ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. KSRT ബസ് സ്റ്റാൻഡിലോട്ട് പോയിട്ട് അവിടുന്ന് വേറെ ബസ് കയറണം. കാരണം 30 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് എല്ലോറ കേവ് കിടക്കുന്നത്. സോ ഒരുപാട് പാക്കേജും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ ബസ്സിൻ്റെ ടിക്കറ്റിന് 500 രൂപയ്ക്ക് മേടിക്കാൻ നോക്കും. സോ അതിലൊന്നും പോയി പെടരുത്. ആ KSRT സ്റ്റാൻഡിൽ എത്തിയാൽ തൊട്ട് ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെയാണ് എല്ലോറ കേവിലുള്ള ബസ് നിർത്തിയിട്ട് 80 രൂപ ടിക്കറ്റ് ഉള്ളൂ. സുഖമായി അടപ്പ് ഇറങ്ങാം. പിന്നെ 6 മണിയാകുമ്പോൾ എല്ലോറ കേവും ബാക്കിയുള്ള കേവ്സൊക്കെ ക്ലോസ്ഡ് ആവും. സോ അതുകൊണ്ട് ചെയ്യാം, നേരത്തെ പോയി വിസിറ്റ് ചെയ്ത് നോക്കാം. എൻട്രി ഫീ 40 ഉള്ളൂ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ വേറെ എവിടെ നിന്നാലും വരുന്ന എവിടെ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും ആ ഛത്രപതി ശിവാജി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലേ എല്ലാവർക്കും എവിടെ പോകാൻ പറ്റുള്ളൂ. അതാണ് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, അപ്പോൾ അടുത്തോടെ തന്നെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.